ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണ്. വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ആദ്യം എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുകയാണ്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വേദ ചിന്തകൾക്കതീതമായി മനുഷ്യ മനസ്സുകളുടെ ഒരുമ വിളംബരം ചെയ്യുന്ന സങ്കല്പമാണ് ഓണത്തിനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാളെ തിരുവോണത്തിന് മഴ ഭീതിയുണ്ട്. സംസ്ഥാനത്ത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലർട്ട് പിൻവലിച്ചു. ഈ 3 ജില്ലകളിലും ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. നാളെയും ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. സംസ്ഥാനത്ത് ആകെ മഴ മുന്നറിയിപ്പും യെല്ലോ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതിനാൽ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്നും ഇതിൽ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ 90%ത്തിലധികം കാർഡുടമകൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തതായി ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ഇന്ന് രാത്രി 8 മണി വരെ റേഷൻ കടയിലെത്തുന്നവർക്ക് കിറ്റ് വിതരണം ചെയ്യും. കിറ്റ് വിതരണത്തിനോടനുബന്ധിച്ച് 1 മണിക്കൂർ അധികം റേഷൻ കടകൾ പ്രവർത്തിക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം ആർക്കെങ്കിലും കിറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരുടെ അഡ്രസ്സ് റേഷൻ വ്യാപാരി ശേഖരിക്കുകയും അവരുടെ വീട്ടിൽ കിറ്റ് എത്തിച്ചു നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇന്ന് വൈകുന്നേരം വരെ 84,1,328 കിറ്റുകളാണ് വിതരണം ചെയ്തത്. AAY വിഭാഗത്തിന് 97%, PHH വിഭാഗത്തിന് 98%, നീല റേഷൻ കാർഡിന് 92%, വെള്ള റേഷൻ കാർഡിന് 80% കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. സൗജന്യ ഓണക്കിറ്റ് വിതരണം വിജയിപ്പിച്ച റേഷൻ വ്യാപാരികൾക്ക് സർക്കാരിൻ്റെ ഓണസമ്മാനമായി ഉത്സവബത്തയായി 1,000 രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, മയക്കുമരുന്നിൻ്റെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിൻ്റെ ഭാഗമായി യോദ്ധാവ് എന്ന പുതിയ പദ്ധതിക്ക് പോലീസ് രൂപം നൽകി. വിദ്യാഭ്യാസം, ആരോഗ്യം, എക്സൈസ്, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുടെ സഹായത്തോടെ സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ, സാമൂഹിക പ്രവർത്തകർ മുതലായവരെയും പദ്ധതിയുടെ ഭാഗമാക്കും. മത്സ്യത്തൊഴിലാളിക്ക് വെടിയേറ്റു. അഴീക്കൽ സ്വദേശി സെബാസ്റ്റിൻ 70 വയസ്സിനാണ് വെടിയേറ്റത്. അൽ റഹ്മാൻ നമ്പർ 1 എന്ന ബോട്ടിലെ മത്സ്യത്തൊഴിലാളിക്കാണ് വെടിയേറ്റത്. വെടിയുടെ ആഘാതത്തിൽ സെബാസ്റ്റിൻ്റെ ചെവി തകർന്നു. ഭാഗ്യം കൊണ്ടാണ് ജീവൻ നഷ്ടമാവാതെ രക്ഷപ്പെട്ടത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി തോപ്പുംപടി CI പറഞ്ഞു. നാവികസേനയാണ് വെടിവെച്ചത് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചത്. എന്നാൽ ഈ വെടിയുണ്ട തങ്ങളുടേതല്ല എന്ന് നാവികസേന വിശദീകരിച്ചു. മറ്റൊരറിയിപ്പ്, ഉദ്യോഗാർത്ഥികൾക്ക് വ്യാജ ഓഫർ ലെറ്ററിനെതിരെ മുന്നറിയിപ്പുമായി എയർപോർട്ട് അതോറിറ്റി രംഗത്തെത്തി. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നവർ പണം ചോദിക്കുകയും വ്യാജ റെസീറ്റ് നൽകുകയും ചെയ്യുന്നു. അനധികൃത ഡൊമൈനുകൾ വഴിയുള്ള ഇത്തരം മെയിലുകൾ സൂക്ഷിക്കുക. തൊഴിലവസരങ്ങൾ അറിയാൻ വേണ്ടി എയർപോർട്ട് അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.aai.aero പരിശോധിക്കുക. എയർപോർട്ട് അതോറിറ്റിയുടെ റിക്രൂട്ട്മെൻറ്റുകൾക്ക് ഏത് ഏജൻസികളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും AAI അറിയിച്ചു. ഇത്തരത്തിൽ വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കരുത് എന്ന് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പാണ് ഇനി പറയുന്നത്. ഭർത്താവ് മരണപ്പെടുകയോ 7 വർഷമായി ഭർത്താവിനെ കാണാതാവുകയോ ചെയ്ത സ്ത്രീകൾക്ക് ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാർ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് വിധവ പെൻഷൻ. ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 7 വർഷത്തിലധികമായി ഭർത്താവിനെ കാണാനില്ല അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി എന്ന റവന്യൂ അധികാരി സാക്ഷ്യപ്പെടുത്തി നൽകുന്ന വിധവ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച് 7 വർഷം കഴിഞ്ഞതും പുനർവിവാഹം കഴിക്കാത്തതുമായ 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് പദ്ധതി വഴി പെൻഷൻ ലഭിക്കും. മാനദണ്ഡങ്ങൾ പ്രകാരം അപേക്ഷയ്ക്ക് അർഹയാണെന്ന് വ്യക്തമാക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുക. 2019 വരെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ 2020 സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാവില്ല എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെടാതെ ഭർത്താവിൽ നിന്നും അകന്ന് കഴിയുന്ന വിധവകളല്ലാത്ത വ്യക്തികൾക്കും
വിധവ പെൻഷൻ അനുവദിക്കാൻ നിലവിൽ വ്യവസ്ഥയില്ല. ഇക്കഴിഞ്ഞ ജൂൺ 6 വരെയുള്ള കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ആകെ 14,02,136 സ്ത്രീകൾക്കാണ് വിധവ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അർഹരായിട്ടുള്ള ആളുകൾ, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോം സേവനയുടെ വെബ്സൈറ്റിൽ നിന്നും തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഓരോ മാസവും 1,600 രൂപ വീതമാണ് വിധവകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വിധവ പെൻഷൻ നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതുവരെ പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഉടനെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഭൂമി രേഖയും ആധാർ കാർഡുമായി ബന്ധിപ്പിക്കുന്ന യുണീക്ക് തണ്ടപ്പേർ നമ്പർ പദ്ധതി സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 1 വർഷമാണ് ഇതിന് സമയം നൽകിയിട്ടുള്ളത്. അതിൽ 1 മാസം കഴിഞ്ഞിട്ടുണ്ട്. ആധാർ കാർഡും ആധാരവുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ഒരാൾക്ക് എവിടേക്ക് ഭൂമി ഉണ്ടെങ്കിലും അതെല്ലാം ഇനി 1 തണ്ടപ്പേരിലായിരിക്കും. ഇതോടെ മതിയായ രേഖകളില്ലാത്തതിനാൽ ഭൂമിയുടെ കൈവശാവകാശ രേഖകൾ കിട്ടാൻ കാലതാമസം നേരിടുന്നത് പരിഹരിക്കാനാകും. കർഷകർക്ക് സബ്സിഡി കിട്ടാനുള്ള തടസ്സവും ഭൂമിയുടെ ഉപയോഗവും ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും ഇതോടെ നീങ്ങുമെന്നാണ് വിലയിരുത്തൽ. പരിധിയിൽ കൂടുതൽ ഭൂമി കൈവശം ഉണ്ടോ എന്ന് കണ്ടെത്താനും ആകും. ഓൺലൈനായോ വില്ലേജ് ഓഫീസിൽ നേരിട്ടെത്തിയോ തണ്ടപ്പേർ ആധാർ നമ്പറുമായി ബന്ധിപ്പിക്കാം. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിൽ എത്തുന്ന OTP മുഖേനയാണ് ഈ സംവിധാനം ഓൺലൈനായി ചെയ്യാനാകുക. വില്ലേജ് ഓഫീസിൽ നേരിട്ട് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP ഉപയോഗിച്ചോ OTP വരാത്ത പക്ഷം ബയോമെട്രിക് സംവിധാനത്തിൽ വിരലടയാളം പതിച്ചോ ഇത് ചെയ്യാനാകും. ബിനാമി ഭൂമി ഇടപാടുകൾ ഇതുവഴി തടയാനാകുമെന്നാണ് പ്രതീക്ഷ. ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നിശ്ചിത അളവിൽ ഭൂമി കൈവശം വെക്കുന്നതിന് മാത്രമാണ് അനുമതിയുള്ളത്. ഒരു വ്യക്തിയുടെ പേരിൽ വിവിധ വിലാസത്തിൽ സംസ്ഥാനത്ത് എവിടെ ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിലും ആ ഭൂമിയെല്ലാം ഈ തണ്ടപ്പേർ നമ്പറിൽ ലിങ്കാവും. നിലവിൽ ഒരു വ്യക്തിക്ക് 7.5 ഏക്കറും ഒരു കുടുംബത്തിന് 15 ഏക്കറുമാണ് പരമാവധി കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവ്. ഇതിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ സർക്കാർ അത് പിടിച്ചെടുക്കുകയും പിടിച്ചെടുത്തത് മിച്ച ഭൂമിയാക്കി ഭൂരഹിതർക്ക് നൽകുകയും ചെയ്യും. ഭൂപരിഷ്കരണ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുക എന്ന പദ്ധതി കൂടാതെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഓൺലൈൻ സേവനം, ഭൂരേഖകളിൽ കൂടുതൽ കൃത്യത കൊണ്ടുവരിക എന്ന ലക്ഷ്യങ്ങൾ കൂടി ഇതിനുണ്ട്. സർക്കാർ നിലവിൽ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ആ പ്രഖ്യാപനത്തിന് ശേഷം ഭൂ നികുതി അടക്കണമെങ്കിൽ ആധാരവും ആധാറുമായി ബന്ധിപ്പിച്ച 12 അക്ക നമ്പർ കരസ്ഥമാക്കിയവർക്ക് മാത്രമേ സാധിക്കൂ. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. പവന് 400 രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 4,640 രൂപയും പവന് 37,120 രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണവില. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.